എല്ലാ കഥകളും ചേച്ചി അറിഞ്ഞെന്നാ പവിത്ര എന്നെ വിളിച്ച് പറഞ്ഞത്. എന്നെ മകത്താക്കുന്ന അവനേഷ് വെല്ലു വിളിച്ചത്ര. ഇനി എന്ത് ചെയ്യും? നീ ഇപ്പൊ എവിടാ? ഞാൻ വീട്ടിലുണ്ട്. വീട്ടിലോ? തൽക്കാലം നീ ശ്രീയച്ചിയുടെ മുമ്പിൽ ചെന്ന് പെടണ്ട, അവിടുന്ന് ഇറങ്ങി വേഗം എന്റെ അടുത്തേക്ക് വാ. എന്റെ കാര്യോർത്ത് എനിക്ക് ടെൻഷനൊന്നുമില്ല. അച്ഛൻ എവിടെ? മാമൻ എന്റെ അടുത്തുണ്ട്. ഇതുവരെ ശ്രീയച്ചി ഇവിടെ എത്തിയിട്ടില്ല. എങ്കിൽ അധികം താമസിയാതെ എത്തും. കോളനിയിൽ എനിക്ക് വേണ്ടപ്പെട്ട ആളെ കണ്ടെത്തി കൊടുക്കാമെന്ന് വിവേക് ശ്രേയച്ചോട് പറഞ്ഞതായി ഞാൻ അറിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ടാവും അവിനാഷിന്റെ അറസ്റ്റെന്ന് എനിക്ക് സംശയമുണ്ട്. സംശയിക്കേണ്ടതുമ്പി, വിവേക് ഇന്ന് മാമനെ കാണാൻ എത്തിയിരുന്നു. മാമന്റെ മറ്റും വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ അവിടെ എത്തി. ഇത്തിരി മുഷിഞ്ഞ് സംസാരിച്ചിട്ടാ വിവേക് അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. അയാൾ പിന്തിരിഞ്ഞെന്ന് കൊച്ചു ഡോക്ടർക്ക് തോന്നിയതാ. അയാൾ എന്റെ അച്ഛനെ ചേച്ചിക്ക് കാണിച്ചു കൊടുക്കും. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത എന്നെ അയാൾ ചതിച്ചു. ദുഷ്ടൻ. അയാൾക്കുള്ള പണി ഞാൻ പിന്നെ കൊടുത്തോളാം. തൽക്കാലം നീ എത്രയും വേഗം അച്ഛൻ ഇവിടുന്ന് പറഞ്ഞുവിടണം. ശരി, ഞാനിപ്പോ തന്നെ മാമൻ നാട്ടിലേക്ക് അയക്കാം. നാടും സേഫല്ല. അവിടെ ചെന്ന് അമ്മയും കൂട്ടി എവിടേക്കെങ്കിലും മാറി നിൽക്കാൻ പറ. ഹർഷനെ ആക്രമിച്ചതിന് അയാൾ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്താൽ മതി. ശരി. ഒരു കാര്യം കൂടി, അച്ഛനെ സേഫാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോ നിന്നെ വിളിച്ചത്. മുമ്പ് പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. ബൈ. ഫോൺ കട്ട് ചെയ്യാൻ വരട്ടെ. നിന്നെ അവിനാശ് മാളുവാക്കി അവതരിപ്പിച്ച ഡ്രാമയിലും ഇപ്പോഴത്തെ നിന്റെ ആൾമാറാട്ടത്തിലും എനിക്ക് ഒരു പങ്കുമില്ലാന്ന് ശ്രേയച്ചയുടെ മുമ്പിൽ വരുത്തി തീർക്കാനാണ് നിന്റെ ശ്രമമെന്ന് എനിക്കറിയാം. പക്ഷെ അത് വേണ്ട. നിന്നെ തനിച്ചാക്കി എനിക്ക് ഒറ്റയ്ക്ക് ഒരു ജീവിതം വേണ്ട. എന്തു വന്നാലും നമ്മൾ ഒരുമിച്ച് നേരിടും. ജീവിച്ചാലും മരിച്ചാലും, ജയിലിൽ കിടന്നാലും ഒരുമിച്ച്. ആ, ഇനി ഫോൺ കിട്ടിയതോ? ഞാൻ പറയുന്നൊന്ന് കേക്ക് കൊച്ചു ഡോക്ടറെ. ബൈ. എല്ലാത്തിനും കാരണക്കാരി ഞാന്. അറിഞ്ഞതൊന്നും ഞാൻ മാഡത്തോട് പറയാൻ പാടില്ലായിരുന്നു. ഇപ്പോ മാളും അരുണുമായി പിരിഞ്ഞു. രണ്ടുപേരും ചതിയനായി കാണുന്നത് വിവേകിനിയാ. ഹർഷനോട് എതിർക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞല്ലേ. അയാൾ ഇപ്പൊ മാമനെതിരെ കേസ് കൊടുത്തിരിക്കുക. പിന്നെ കേസ്? ഇതൊക്കെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടുന്ന കേസാന്ന് എനിക്കറിയാം. എന്നാ അങ്ങനെയല്ല, വധശ്രമോ ചാർജ് ചെയ്തിരിക്കുന്ന. വധശ്രമോ? ആ, മാമന്റെയും കണ്ടാൽ അറിയുന്ന ചിലരുടെയും പേരിലാ ഹർഷൻ കേസ് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമാവോ കൊച്ചു ഡോക്ടറെ? കുഴപ്പമായി കഴിഞ്ഞു. മാമൻ വേഗം ഇവിടുന്ന് പോണം. നാട്ടിൽ ചെന്ന് മാമിയും കൂട്ടി തമിഴ്നാട്ടിലെങ്ങാനും കുറച്ചു ദിവസം മാറി നിൽക്കുന്നത് നല്ലത്. അയ്യോ, അപ്പോ നമ്മുടെ കോളനിയുടെ കാര്യങ്ങളൊക്കെ ആരും നോക്കും? അതിന് ഞാനും തുമ്പേക്ക് ഇവിടെ ഉണ്ടല്ലോ. മാമൻ ഇവിടെ നിന്ന് കൂടുതൽ പ്രശ്നമാവും. എങ്കിൽ പിന്നെ ഞാൻ റൂം വെക്കിട്ട് വേഗം സ്ഥലം വിടാം. ആ വാ, ഞാൻ ലോഡ്ജിലാക്കി തരാം. ആ പവിത്രയുടെ ഊഴം കഴിഞ്ഞു. ഇപ്പൊ മാളുവാ വിളിക്കുന്നത്. താൻ എന്തിനാ ഫോൺ എടുക്കാതിരിക്കുന്നത്? അവിനാശിന്റെ അറസ്റ്റ് വിവരം പവിത്ര പറഞ്ഞു മാളു അറിഞ്ഞു കാണും. പവിത്ര പറഞ്ഞത് അത് മാത്രമാവില്ല. മാളു നാടകക്കാരിയാണെന്ന് അവിനാശ് വിളിച്ച് പറഞ്ഞതും പവിത്ര അവളോട് പറഞ്ഞുവാണ്. ആ ടെൻഷനിലുള്ള വിളിയായത് വീണ്ടും പവിത്ര. എനിക്ക് ഇവരോട് ഒന്നും സംസാരിക്കാനില്ലെന്ന് ഇവർക്ക് എന്താ മനസ്സിലാക്കാത്ത? ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്താ? അവിനാശ് പറഞ്ഞത് സത്യമാണെങ്കിലും തുമ്പി എന്ന ലേഡി റോബിൻഹുഡിനെ അയാൾ വേഷം കെട്ടിച്ച് മാളുവാക്കിയതാണെന്ന് ഉറപ്പാണ്. പക്ഷേ അവൾ മാളു തന്നെയാണെന്ന് ശ്രേയക്ക് എന്തെത്ര വിശ്വാസം? ഇത് പകലാണെന്ന് വിവേകിന് വിശ്വാസമുണ്ടോ? ഉണ്ട്. ഈ പകൽ ഒടുങ്ങിയാൽ രാത്രി വരുമെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. അവൾ മാളുവാണെന്നുള്ള കാര്യത്തിലും എനിക്ക് അതേ വിശ്വാസമുണ്ട്. അവൾ എന്റെ അനിയത്തിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവിനാഷിന്റെ നാടകത്തെക്കുറിച്ച് ഇതുവരെ അവൾ എന്നോട് പറയാതിരുന്നതിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട. ശ്രേയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അഭിനയ മികവ് തുമ്പിക്കുള്ളതുകൊണ്ടാവാം.
ശ്രേയ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? നമുക്ക് ആ വിഷയം വിടാം വിവേക്. അവൾ മാള് തന്നെയാണെന്ന് ഞാൻ വിവേകിനെയും ബോധ്യപ്പെടുത്തും. തീർച്ച കാര്യങ്ങളിപ്പോ ഏതാണ്ട് ക്ലിയർ ആയി വരുന്നുണ്ട്. 3 വയസ്സിൽ മാളുവിനെ തട്ടിക്കൊണ്ടുപോയ ആൾ അരുണിന്റെ കോളനിയിലാവും മാളുവിനെ വളർത്തിയത്. വളർത്തുക മാത്രമല്ല, അവളെ തെറ്റുകളിലേക്ക് നയിക്കുകയും ചെയ്തു ആ ദുഷ്ടൻ. ഇപ്പോഴും അവളെ ഭീഷണിപ്പെടുത്തി പഴയ തൊഴിലിലേക്ക് അവളെ വലിച്ചിടുന്നത് അയാളാവും. മാളു ഹർഷന്റെ കമ്പനിയിൽ നടത്തുന്ന ആൾമാറാട്ടത്തിന് പിന്നിൽ അയാൾ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അയാൾ ഭീഷണിപ്പെടുത്തിയിട്ടാവും മാളു അവിനാശിന്റെ നാടകത്തെ കുറിച്ച് ശ്രേയോട് പറയാതിരുന്നത്. ആകാം, എന്തായാലും ഈ ദുരൂഹതയ്ക്ക് കേട്ടൻ വീഴാൻ സമയമായി. മാളുവിനെ തട്ടിക്കൊണ്ടുപോയയാൾ എന്റെ പിടിയിലാവുന്നതോടെ അയാളിൽ നിന്ന് അവള് രക്ഷപ്പെടും. അയാളെ ശ്രേയ എങ്ങനെ കണ്ടെത്തും? വിവേക് കണ്ടിട്ടുണ്ട് അയാളെ. ഞാനോ? അതെ, വിവേകിനോട് തട്ടിക്കയറിയയാൾ അരുണിന്റെ മാമൻ. നിങ്ങൾ സംസാരിക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയിരുന്നു. അയാളാണ് 3 വയസ്സിൽ മാളുവിനെ എന്നിൽ നിന്നും പറിച്ചു മാറ്റിയത്. എന്താ ചേട്ടാ? മാഡം, ചെറുപ്പത്തിൽ മാളുവിനെ തട്ടിക്കൊണ്ടുപോയ ആളുടെ പേര് സുബയ്യ എന്നാണ്. ഞാൻ ഏർപ്പാടാക്കിയ ഓട്ടോക്കാരൻ സുബയ്യയെ ഫോളോ ചെയ്ത് അയാൾ താമസിക്കുന്ന ലോഡ്ജ് കണ്ടുപിടിച്ചു. ഗുഡ്, അധികം വൈകാതെ നമുക്ക് അയാളെ അറസ്റ്റ് ചെയ്യാം. ഉടനെ വേണം മാഡം. അയാളിപ്പോ റൂം വെക്കേറ്റ് ചെയ്ത് എവിടേക്കോ മുങ്ങാനുള്ള പരിപാടിയാണ്. അയാളെ വിടരുത്. എവിടെയാണ് അയാൾ താമസിക്കുന്നത്? ഓക്കെ, ഞാൻ ദാ വന്നു കഴിഞ്ഞു. ശരി മാഡം. ഓക്കെ വിവേക്, ജീവിതത്തിലെ ഒരു വല്ലാത്ത ഷോക്കിംഗ് മൊമെന്റിൽ എന്റെ കൂടെ നിന്നതിനും എന്നെ ആശ്വസിപ്പിച്ച് ധൈര്യം തന്നതിനും നന്ദിയുണ്ട്. നന്ദിയൊക്കെ പിന്നെ പറയാടോ. താൻ ചെല്ല്, നമ്മുടെ മാളുവിനെ തെറ്റിലേക്ക് നയിക്കുന്നവനെ കൈയോടെ പോക്ക്. ശരി. സാറേ, ഞാൻ എടുത്തിട്ടില്ല സാറേ. ഈ സ്ത്രീക്ക് ആള് തെറ്റിയതാന്നേ. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്ക്, ഇയാള് തന്നെയാണെന്ന് ഉറപ്പാണോ? എന്ന് ചോദിച്ചാ ഇയാളെ പോലെ ഒരാളാ സാറേ. കണ്ട കണ്ട, ഇപ്പൊ എന്നെ പോലെ ഒരാളെന്തായി? ഒന്നുകൂടെ ചോദിച്ചാ ഇനി മാറ്റി പറയാം സാറേ. എന്റെ പൊന്ന് സാറേ, അന്യ നാട്ടിൽ നിന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളാ സാറേ. ദയവേ ഇത് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എന്നെ ശിക്ഷിക്കില്ലേ സാറേ? നിനക്കെന്നെ മനസ്സിലായി അല്ലേ സുബയ്യ? 18 വർഷം മുമ്പ് എന്നെ വെട്ടിച്ച് കടന്നു കളഞ്ഞവനാ നീ. അന്ന് നീ സിറ്റി വിടുമ്പോ നിന്റെ കയ്യിൽ ഒരു 3 വയസ്സുകാരി ഉണ്ടായിരുന്നു. ശരിയല്ലേ? നീ വാ, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. സുബയ്യ നിക്കാൻ ഓടരുത്. തുമ്പിമോളുടെ കൂട്ടുകാരി, മാഡം ഞാൻ തുമ്പിയുടെ അച്ഛനാ. ആരാ തുമ്പി? മാഡത്തിന്റെ കൂട്ടുകാരി തുമ്പി എന്റെ മോളാ. കൊച്ചു ഡോക്ടറെ അറിയില്ലേ? അരുൺ
അവനും എന്റെ മോൻ തന്നെ. മിസ്റ്റർ സുബയ്യ, നിങ്ങൾ വണ്ടിയിൽ കയറാ. കയറാനാ പറഞ്ഞത്? അങ്ങോട്ട് നീങ്ങിയിടണം. അയ്യോ ചാക്കോ സാർ, ഒരക്ഷരം വണ്ടി പോകരുത്, അങ്ങോട്ട് മാറിയിരിക്കും. ഇപ്പോഴും ചേച്ചി ഫോൺ എടുക്കുന്നില്ലല്ലോ. ഫോണെടുത്ത് എന്നെ കുറെ വഴക്കെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ. ഹലോ പവിത്ര, ഞാൻ വിളിച്ചിട്ട് ശ്രേച്ച് ഫോൺ എടുക്കുന്നില്ല മാളു. ഞാനും പല പ്രാവശ്യം വിളിച്ചു നോക്കി, ഓഫീസ് വിളിച്ചപ്പോ അവിടെ എത്തിയിട്ടില്ലെന്നാ പറയുന്ന. അവനാഷിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണ്ടേ? അങ്കിളും ആന്റിയും വന്ന് ചോദിക്കുമ്പോ അവരോട് ഞാൻ എന്താ സമാധാനം പറയും മാളു? തൽക്കാലം അവിനാഷിനെ അറസ്റ്റ് ചെയ്ത കാര്യമൊന്നും അവരോട് പറയണ്ട. എവിടെ പോയതാന്ന് അറിയില്ല എന്ന് പറഞ്ഞാ മതി. എത്ര നാൾ അവരെ കബളിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റും? എന്നാലും ഒക്കെ പറഞ്ഞല്ലേ പറ്റൂ. അതെനിക്കറിയാം പവിത്രൻ, പക്ഷെ നീ എന്റെ കാര്യം ആലോചിച്ച് നോക്ക്. എന്നെ കുറിച്ച് ചേച്ചി എന്താ ധരിച്ചു വെച്ചിരിക്കുന്നെന്ന് പോലും എനിക്കറിയില്ല. നീ മാളു അല്ലെന്ന് ശ്രേയച്ചയ്ക്ക് ഒരു സംശയവും കാണില്ല. അങ്ങനൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിൽ ശ്രേയച്ച ഇവിടുന്ന് നേരെ നിന്റെ അടുത്ത് വന്നേനെ. പക്ഷെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്തോ കരട് മനസ്സിൽ വീണതുകൊണ്ടല്ലേ. ഈ അനിശ്ചിതത്വം എനിക്കൊട്ടും സഹിക്കാൻ വയ്യ. ടെൻഷൻ താങ്ങാൻ വയ്യാതെ എന്റെ നെഞ്ചിപ്പോ പൊട്ടിപ്പോവും തോന്നാം. നിനക്കൊരു സപ്പോർട്ടിന് ഞാൻ അങ്ങോട്ട് വരണോ? വേണ്ട, എനിക്ക് തനിച്ചിരിക്കണം പവിത്ര. എന്റെ ചേച്ചിയോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും എനിക്ക് ഓർത്തെടുക്കണം. ഇനിയുള്ള കാലം അതൊക്കെ വേറെ ഓർമ്മകൾ മാത്രമായിരിക്കുമെന്ന് എനിക്ക് തോന്നാം. ഫോൺ കട്ട് ചെയ്തോട്ടെ, എനിക്കിന്ന് കരയണം. ശരി മാളോ. ജയിലിൽ കിടന്നോളാം. ഇതൊന്നും അറിയാത്ത എന്റെ അച്ഛൻ മാത്രം ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട മതിയായിരുന്നു. പറ സുബയ്യ, 18 വർഷം മുമ്പ് സ്നേഹസദനത്തിൽ നിന്ന് നീ തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിനെ എന്ത് ചെയ്തു? ഞാൻ ആരെയും തട്ടിക്കൊണ്ടു പോയിട്ടില്ല, എനിക്കൊന്നും അറിയില്ല. അപ്പൊ പിന്നെ തുമ്പി ആരാ? മേഡത്തിന്റെ കൂട്ടുകാരി തുമ്പി എന്റെ മോള. അരുൺ വളർത്തുമോനാ? തുമ്പിയെ മാത്രമല്ല, അരുണിനെയും ഇയാൾ എവിടെ നിന്നെങ്കിലും തട്ടിക്കൊണ്ടുവന്നതാവും മേഡം. കുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്ത് കള്ളന്മാരും കള്ളികളുമാക്കുന്ന ആളാവും ഇയാള്. അയ്യോ, ഇങ്ങനെ ദൈവദോഷം പറയല്ലേ സാർ. തുമ്പി എന്റെ മോള, അരുണിനെ കോളനിയിലെ കുപ്പത്തൊട്ടിന്ന് എനിക്ക് കിട്ടിയതാ. രണ്ടുപേരെ സ്വന്തം മക്കളെ പോലെ ഞാനും ചിരു വളർത്തിയത്. മക്കളെ പോലെ വളർത്തിയാൽ മക്കളാവില്ലല്ലോ സുബയ്യ. 18 വർഷം മുൻപ് സ്നേഹസദനത്തിലെ മദർ ഈ സ്റ്റേഷനിൽ ഒരു പരാതി തന്നു. ക്രൈം നമ്പർ 74/2003. സ്നേഹസദനത്തിലെ ഒരു കുട്ടിയെ അവളുടെ കഴുത്തിൽ കിടന്ന സ്വർണമാലയ്ക്ക് വേണ്ടി ആരോ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു ആ പരാതി. അന്വേഷണത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് സ്വർണത്തിന് വേണ്ടി അല്ല എന്നെനിക്ക് ബോധ്യമായി. പടിഞ്ഞാറേ കൊട്ടാരത്തിലെ സുമിത്ര തമ്പുരാട്ടി കിഡ്നാപ്പർക്ക് നൽകിയ കൊട്ടേഷനായിരുന്നു ആ തട്ടിക്കൊണ്ടുപോകൽ. പുഷ്പൻ എന്ന സാക്ഷിയുടെ സഹായത്തോടെ ഞാൻ പ്രതിയുടെ ഒരു രേഖാചിത്രം വരപ്പിച്ചു. 18 വർഷം മുൻപുള്ള നിങ്ങളുടെ രൂപമായിരുന്നു ആ രേഖാചിത്രത്തിൽ തെളിഞ്ഞത്. ആ കാലത്ത് ഈ സ്റ്റേഷനിലെ സ്ഥിരം കുറ്റവാളികളുടെ പട്ടികയിൽപ്പെട്ട നിങ്ങളെ ഈ ചാക്കോച്ചേട്ടൻ തിരിച്ചറിയുകയും ചെയ്തു. ഞങ്ങൾ ഇത്രയൊക്കെ അന്വേഷിച്ച് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനിയും കുറ്റം നിഷേധിച്ചാലും പ്രയോജനമൊന്നുമില്ല സുബയ്യ. നിങ്ങൾ കുടുങ്ങിക്കഴിഞ്ഞു. ഞാൻ കുറ്റം സമ്മതിക്കുന്നു, പക്ഷേ ഞാനൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് കരുതി അതങ്ങനെ തുമ്പിയാവും. തുമ്പി എന്റെ മകള് തന്നെ, എന്റെ ചീരുവിന്റെ വയറ്റിൽ പിറന്ന എന്റെ മകള്. അപ്പൊ പിന്നെ
സുമിത്ര തമ്പുരാട്ടി പറഞ്ഞിട്ട് തട്ടിക്കൊണ്ടുപോയ ആ കുഞ്ഞവിടെ പറ, ആ മൂന്ന് വയസ്സുകാരിയെ നിങ്ങൾ എന്ത് ചെയ്തു? കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഏതെങ്കിലും ഭിക്ഷക്കാർ കൊടുക്കാനാ ആ സ്ത്രീ പറഞ്ഞത്? ഞാൻ അവര് പറഞ്ഞതുപോലെ ചെയ്തു. ആ കുഞ്ഞിനെ കുറെ നാടോടികളുടെ സംഘത്തിൽ ഉപേക്ഷിച്ചു. ചേട്ടാ മതി, നിർത്ത്. സത്യം പറയാതെ നിന്നെ ഞാൻ വിടില്ല. എത്ര തല്ലിയാലും എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയല്ലേ സാറേ. ചേട്ടനൊന്ന് വന്നേ. ശരി മാഡം. എന്താ മാഡം? എത്ര ഉപദ്രവിച്ചാലും അയാൾ ഇതിനപ്പുറം ഒന്നും വിട്ടു പറയില്ല. കാരണം എന്തെങ്കിലും പിടിയിലായാൽ പോലീസിനോട് പറയാൻ വർഷങ്ങൾക്ക് മുൻപേ മനസ്സിൽ തയ്യാറാക്കി വെച്ച നുണയാണ് അയാൾ ഈ പറയുന്നത്. ഒരുപക്ഷെ ആ നുണ സ്വന്തം മനസ്സിനെ പോലും അയാളെ വിശ്വസിപ്പിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാ തുമ്പി സ്വന്തം മകളാണെന്ന് തന്നെ അയാൾ ഇങ്ങനെ വാദിക്കുന്നത്. തുമ്പിയോടുള്ള സെന്റിമെന്റ്സ് ഒക്കെ അയാളുടെ നാടകമാണ് മാഡം. തുമ്പിയെയും അരുണയും പോലെ വേറെയും കുട്ടികളെ അയാൾ തട്ടിയെടുത്തിട്ടുണ്ടാവാം. അയാൾ കിഡ്നാപ്പ് ചെയ്ത എത്ര കുട്ടികൾ ആ കോളനിയിൽ വളരുന്നുണ്ടെന്ന് നമുക്ക് അയാളെ കൊണ്ട് പറയിപ്പിക്കാം. എല്ലാം പറയിക്കണം, പക്ഷെ മൂന്നാം മുറ വേണ്ട ചേട്ടാ. മാളു എന്റെ കുഞ്ഞുബാബ തന്നെയാണെന്നറിയാൻ എനിക്ക് ഈ ചോദ്യം ചെയ്യലിന്റെ ആവശ്യം തീരെയില്ല. അക്കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അവൾ എന്റെ അടുത്ത് വരാൻ സമയമായപ്പോ അവിനാഷിന്റെ നാടകത്തിലൂടെ വിധി തന്നെ അവളെ എന്റെ അടുത്ത് എത്തിച്ചതാണ്. എങ്കിലും 18 വർഷം അവളെ എന്റെ അടുത്ത് നിന്ന് അകറ്റിയവൻ ശിക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി മാളുവും തുമ്പിയും ഒരാളാണെന്നുള്ള തെളിവ് വേണം. അതിലൊക്കെ ഉപരിയായി എന്റെ മാളുവിനെ ഒരു കവർച്ചക്കാരിയാക്കിയവൻ അനുഭവിക്കണം. കുറ്റം സമ്മതിപ്പിക്കാൻ ഇത്തിരി കടുത്ത പ്രയോഗം നടത്തുന്നതിൽ തെറ്റില്ല മാഡം. കുറ്റം തെളിയിക്കാൻ വേറെ വഴിയുള്ളപ്പോ ആ പ്രയോഗത്തിന്റെ ആവശ്യമില്ല. വേറെന്ത് വഴിയാ മാഡം ഉള്ളത് പറയാം. തുമ്പി തന്നെയാണ് മാളുവെന്ന് അവിനാഷ് നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഉണ്ടാവും. അതുകൊണ്ടാവും ഇത്രയും കാലം അവളൊരു നാടകക്കാരി മാത്രമാണെന്നുള്ള കാര്യം അവിനാഷ് എന്നോട് പറയാതിരുന്നത്. മാളു അവിനാഷിന്റെ നമ്പർ 1 ശത്രുവായിട്ടും അയാൾ ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. ആ ആൾമാറാട്ട കേസും ഈ ചൈൽഡ് മിസ്സിംഗ് കേസും തമ്മിൽ എങ്ങനെ ബന്ധമുണ്ടാവും? ബന്ധമുണ്ടാവും ഞാൻ പറയാം. തുമ്പിയെ മാളുവാക്കി അവിനാഷ് എന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. എന്റെ മുമ്പിൽ മാത്രമല്ല, എല്ലാ ബന്ധുക്കളുടെയും മുൻപിൽ. നിലവിളക്ക് വാങ്ങിക്കോളൂ. എന്നാൽ അധികം വൈകാതെ താൻ മാളു തന്നെയാണെന്ന് തുമ്പി തിരിച്ചറിഞ്ഞു. ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെറുപ്പം മുതല് ഞാൻ സ്വപ്നം കാണാറുണ്ടായിരുന്നു. എപ്പോഴും കാണും, അത് ഇന്നും കണ്ടു. ഇവള് പറഞ്ഞത് കേട്ടില്ലേ മദർ? കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഇവളുടെ ഉപബോധ മനസ്സിലുണ്ട്. അതുകൊണ്ടല്ലേ ഇവൾ അതൊക്കെ സ്വപ്നം കണ്ടിരുന്നത്. എന്തൊക്കെയാ മോളെ നീ സ്വപ്നം കണ്ടിരുന്നത്? പറയും മോളെ, സ്വപ്നത്തില് ഈ ചേച്ചിയെ കാണാറുണ്ടായിരുന്നോ നീ? ഇല്ല, ഞാൻ കാണാറുള്ളത് അമ്മാടറാ.